ഗ്രേഡിയന്റ് അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മാറ്റർ ഇൻ അവർ സറൗണ്ടിങ്സ് എന്ന ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഓൾറെഡി ഒന്നാമത്തെയും രണ്ടാമത്തെയും പാർട്ട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾ ആ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ നിങ്ങൾ മുൻപത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ല എങ്കിൽ ആ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഈ ക്ലാസ് കാണുക. ക്ലാസ്സിലേക്കുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് അവൈലബിൾ ആണ്. ക്ലാസ്സിലെ നോട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ആ ലിങ്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ നോട്ട് എന്ത് ചെയ്യാം, PDF ഫോമിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. സോ മാറ്റർ ഇൻ അവർ സറൗണ്ടിങ്സിൽ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ, മാറ്റർ എന്താണെന്ന് പഠിച്ചു, അതുപോലെ തന്നെ മാറ്റർ എക്സിസ്റ്റ് ചെയ്യുന്ന മൂന്ന് ഫോംസായ സോളിഡ്സ്, ലിക്വിഡ്, ഗ്യാസ് അല്ലെ സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് ഈ മാറ്ററിൻ്റെ സ്റ്റേറ്റ് പരസ്പരം ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നാണ്. സോ ഹെഡിങ് കൊടുക്കുക, ക്യാൻ മാറ്റർ ചേഞ്ച് ഇറ്റ്സ് സ്റ്റേറ്റ്. മാറ്ററിന് സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? പറ്റുമെന്ന് തന്നെയായിരിക്കും അല്ലേ. യെസ്, മാറ്റർ എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതായത് മാറ്ററിൻ്റെ ഫിസിക്കൽ എന്ത് ചെയ്യാൻ, ഫിസിക്കലായിട്ടുള്ള ഫീച്ചേഴ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഫിസിക്കൽ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യുന്ന രണ്ട് രീതിയിലാണ്. സോ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും, വി ക്യാൻ ചേഞ്ച് ദ ഫിസിക്കൽ സ്റ്റേറ്റ് ബൈ ടു മെത്തേഡ്സ് എന്ന് പറയുന്നത് ടു വേയ്സ് എന്ന് പറയും. രണ്ട് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ പറയുന്ന സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒന്നാമത്തേത് ബൈ ചേഞ്ചിങ് ടെമ്പറേച്ചർ. എന്താണ് ബൈ ചേഞ്ചിങ് ടെമ്പറേച്ചർ, അതായത് ഒരു വസ്തുവിൻ്റെ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും. രണ്ടാമത്തേണെങ്കിൽ എന്ത്, ബൈ ചേഞ്ചിങ് പ്രഷർ. എന്താണ് പ്രഷർ ചേഞ്ച് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാറ്ററിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ രണ്ട് രീതി, ഒന്ന് ടെമ്പറേച്ചർ ചേഞ്ച് വഴിയും മറ്റൊന്ന് പ്രഷർ ചേഞ്ച് വഴിയും. സോ നമുക്കത് ആദ്യം എന്ത് ചെയ്യാം, ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുന്നത് വഴി എങ്ങനെയാണ് സ്റ്റേറ്റ് ചേഞ്ച് ഉണ്ടാകുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ബീക്കർ എടുക്കാം. ഓക്കെ, എന്തെടുക്കാം, ഒരു ചെറിയ ബീക്കർ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, ഒരു ചെറിയ ബീക്കർ എടുത്തു. ഓക്കെ, ഇതൊരു ചെറിയ പാത്രമാണ്. ഈ ബീക്കറിനകത്തേക്ക് നമ്മൾ എന്ത് വെച്ചു, ഒരു ഐസ് ക്യൂബ് വെച്ചു. എന്ത് വെച്ചു, ഒരു ഐസ് ക്യൂബ് വെച്ചു. ഇവിടുത്തെ ടെമ്പറേച്ചർ അളക്കാനായിട്ട് നമ്മളിവിടെ എന്ത് വെച്ചു, ഒരു തെർമോമീറ്റർ വെച്ചു. ഞാൻ TM എന്ന് നോട്ട് ചെയ്യുകയാണ്. എന്താണത്, തെർമോമീറ്ററാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, അതിനെ ഹീറ്റ് ചെയ്യുക. എന്തെയ്യാണ്, ഹീറ്റ് ചെയ്യുകയാണ്. നമ്മളപ്പോൾ ഈ പറയുന്ന ടെമ്പറേച്ചറും ഹീറ്റും എന്ത് ചെയ്യുന്നു, മെഷർ ചെയ്യുന്നു എന്ന് വിചാരിക്കും. ഞാൻ കിട്ടുന്ന വാല്യൂസിന് ഒരു ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യുകയാണെന്ന് കൂടെ വിചാരിക്കും. അപ്പോൾ ഒരുമിച്ച് എന്ത് ചെയ്യാം, ഒരു രണ്ട് മൂന്ന് ടോപ്പിക്ക് നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോവാം. ഓക്കെ, സോ സമയലാഭമാണ്. സോ ഇവിടെ നമ്മളെടുക്കുന്നത് എന്താണ്, നമ്മൾ ഹീറ്റാണ് എടുക്കുന്നത്. എന്താണ് ഹീറ്റാണ്. ഇവിടെ നമ്മളെടുക്കുന്നത് എന്താണ്, ടെമ്പറേച്ചറാണ്. എന്താണ് ടെമ്പറേച്ചർ, ഞാനിവിടെ ടെമ്പറേച്ചർ എടുക്കുന്നത് ഡിഗ്രി സെൽഷ്യസിലാണ് കേട്ടോ. ഇനി ഹീറ്റും ടെമ്പറേച്ചറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാവോ? എന്താ ഹീറ്റും ടെമ്പറേച്ചറും തമ്മിലുള്ള വ്യത്യാസം, രണ്ട് ഒരു ക്വാണ്ടിറ്റി ആണോ? ഒരു ക്വാണ്ടിറ്റി ആണെങ്കിലും നോക്ക്, ഹീറ്റാണ് ചൂട്, അതിൻ്റെ അളവാണ് എന്ത് ടെമ്പറേച്ചർ. മലയാളത്തിൽ രണ്ട് ചൂടെന്ന് പറയുമെങ്കിലും ഹീറ്റ് എന്ന് പറയുന്നതാണ് എന്ത്, ഈ പറയുന്ന വസ്തുക്കളുടെ അകത്തുള്ള ആവറേജ് കൈനറ്റിക് എനർജി. നമ്മൾ മാറ്റർ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലേ, ഈ മാറ്ററിനകത്തുള്ള പാർട്ടിക്കിൾസ് എപ്പോഴും എങ്ങനെയായിരിക്കും, കണ്ടിന്യൂസ് മൂവ്മെൻറ്റിലായിരിക്കും അല്ലേ. ഒരു കൈനറ്റിക് എനർജി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വസ്തുവിനകത്തുള്ള കൈനറ്റിക് എനർജിയുടെ ടോട്ടൽ എന്താണോ അതിനെയാണ് നമ്മളവിടുത്തെ ഹീറ്റ് എന്ന് പറയുക. ഇപ്പോൾ നിങ്ങൾ ഫിസിക്സിൽ അത് പഠിക്കും. അപ്പോൾ എന്താണ് ഹീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദ ആവറേജ് കൈനറ്റിക് എനർജി ഓഫ് എ മെറ്റീരിയൽ. അപ്പോൾ അത് ഹീറ്റ്. അപ്പോൾ ആ ആവറേജ് കൈനറ്റിക് എനർജി എത്രയാണെന്നുള്ളത് നമ്മൾ ഡിഗ്രി സെൽഷ്യസിലോ കെൽവിനിലോ ഫാരൻഹീറ്റിലോ എന്ത് ചെയ്യും, എക്സ്പ്രസ് ചെയ്യും. നിങ്ങൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും ഈ പറഞ്ഞ ഡിഗ്രി സെൽഷ്യസും കെൽവിനും ഫാരൻഹീറ്റും മൂന്ന് യൂണിറ്റാണ് എന്തിൻ്റെ, ടെമ്പറേച്ചറിൻ്റെ. അപ്പോൾ അല്ലെങ്കിൽ ഹീറ്റിൻ്റെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഹീറ്റ് ചൂട് അതിൻ്റെ അളവാണെന്ത് ടെമ്പറേച്ചർ നമ്മൾ മെഷർ ചെയ്യുന്നത് തെർമോമീറ്റർ വെച്ചിട്ടാണ്. പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഐസ് എടുത്തു അതിനെ എന്ത് ചെയ്യുന്നു, ഹീറ്റ് ചെയ്യുന്നു. ഹീറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാൻ അസ്യൂം ചെയ്യുകയാണ്, ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ പറയുന്ന ഐസിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു -4 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് വിചാരിക്കുക. എത്രയാണ്, -4 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് വിചാരിക്കുക. ഞാൻ അതിനെ ഹീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ ടെമ്പറേച്ചർ കൂടും അല്ലേ. കൂടുമ്പോൾ എന്ത് ചെയ്യും, -4 എന്നുള്ളത് -3 ആകും, പിന്നെ -2 ആകും, -1 ആകും, അത് കഴിയുമ്പോൾ 0 ആകും. ശ്രദ്ധിക്കണേ, 0 ആയി കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക, ഇവിടെ
change varan thodangum adayathu ee ice endiyan thodangum adiyanayittu thodangum alle ipo solid state nikkuna ice endiyan thodangum mari liquid aayittu maran thodangum endaayittu maran thodangum liquid aayittu maran thodangum ipo 0 degree celsius la po ingane nammal heat kodukkumbo temperature ingane aadhi koodi koodi vandu evade ethum 0 degree celsius la evade ethum 0 degree celsius la ethum endiyan thodangum ee parayna ice solid state ulla ice melt cheyan thodangum angane korchu samayathekku endiyum നമ്മൾ കൊടുക്കുന്ന ഹീറ്റ് ടെമ്പറേച്ചർ ചേഞ്ച് അല്ലാതെ ഇങ്ങനെ ഒരേ ടെമ്പറേച്ചർ തന്നെ കാണിക്കും. ആ സമയത്ത് എന്ത് ചെയ്യായിരിക്കും? ഈ പറയുന്ന സോളിഡ് എന്തായിക്കൊണ്ടിരിക്കുകയാണ്? ലിക്വിഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് പൂർണ്ണമായിട്ടും എന്തായിട്ട് മാറും? ലിക്വിഡായിട്ട് മാറും. എന്തായിട്ട് മാറും? ലിക്വിഡായിട്ട് മാറും. ഇങ്ങനെ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരു സോളിഡായ വസ്തു ഇങ്ങനെ ഇവിടെ വരയ്ക്കുകയാണ്. ഒരു ഇങ്ങനെ നമ്മൾ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് വെൻ വി ഹീറ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് സോളിഡ് എന്ത് ചെയ്യുന്നു? ചേഞ്ച് ചെയ്ത് എന്തായിട്ട് മാറും? ലിക്വിഡായിട്ട് മാറും. ഈ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് എന്ത്? മെൽറ്റിംഗ്. ഇതാണ് മെൽറ്റിംഗ്. മെൽറ്റിങ്ങിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഫ്യൂഷൻ. എന്താണ് ഫ്യൂഷൻ? സോ മെൽറ്റിംഗ് ഓർ ഫ്യൂഷൻ എന്ന് വെച്ചാൽ എന്താണ്? വെൻ വി ആഡ് ഹീറ്റ് എ സോളിഡ് ചേഞ്ചസ് ഇൻ ടു ലിക്വിഡ്. അങ്ങനെ നമ്മൾ ഹീറ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് സോളിഡ് ലിക്വിഡായി മാറുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് എന്ത്? മെൽറ്റിംഗ്. എന്താണ് മെൽറ്റ്? സോ ഞാനിത് മായ്ച്ചിട്ട് ഓരോന്നായിട്ട് പറയാണ്. അപ്പോൾ ഇത് കാര്യം എന്ത് ചെയ്യുക? നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യുക. ഓക്കെ, സോ ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്താ പറഞ്ഞത്? സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും. എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്താൽ മതി? ടെമ്പറേച്ചറോ ഹീറ്റോ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്ററിനെ ഒരു സ്റ്റേറ്റിൽ നിന്ന് മാറ്റി മറ്റൊരു സ്റ്റേറ്റിലേക്ക് ആക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ നമ്മൾ ആദ്യം ടെമ്പറേച്ചറിൻ്റെ ഇഫക്റ്റാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു വസ്തുവിലേക്ക് നമ്മൾ ടെമ്പറേച്ചർ എന്ത് ചെയ്യുന്നു? ചേഞ്ച് ചെയ്യുകയാണ്. എന്ത് ചെയ്യാണ്? ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുകയാണ്. ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്തു. അപ്പോൾ എന്ത് സംഭവിച്ചു? സോളിഡ് ലിക്വിഡായിട്ട് മാറി. വിളിക്കുന്ന പേര് മെൽറ്റിംഗ്. ഇതാണ് മെൽറ്റിംഗ്. അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഫ്യൂഷൻ. സോ ഫ്യൂഷനിൽ എന്ത് സംഭവിക്കും? എ സോളിഡ് ഈസ് ചേഞ്ച്ഡ് ഇൻ ടു ലിക്വിഡ് അല്ലേ. സോളിഡ് എന്ത് ചെയ്യുന്നു? ചേഞ്ച് ചെയ്യുന്ന ലിക്വിഡിലേക്കും. നോക്കിയേ, അറ്റ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്നും കൂടി എഴുതിക്കും. എന്താണ് അറ്റ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ? നമ്മളിപ്പോഴത്തെ അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്താണോ ആ പ്രഷറിൽ വെച്ചായിരിക്കും എന്ത് ചെയ്യുന്നത്? സോളിഡ് ലിക്വിഡായിട്ട് മാറുന്നത്. ആ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ആ പ്രോസസ്സ് നമുക്ക് എന്ത് പറയാൻ പറ്റും? മെൽറ്റിംഗ് എന്ന് പറയാൻ പറ്റും. എന്ന് പറയാൻ പറ്റും? മെൽറ്റിംഗ് എന്ന് പറയാനായിട്ട് പറ്റും. സോ മെൽറ്റിംഗ് നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? മെൽറ്റിംഗ് എന്ന പ്രോസസ്സ് നടക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. മെൽറ്റിംഗ് നടക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു സോളിഡ് ഒന്ന് സങ്കല്പിച്ചേ, ഇതൊരു സോളിഡാണെന്ന് സങ്കല്പിക്കുക. സോളിഡ്, സോളിഡിനകത്ത് എന്തുണ്ട്? പാർട്ടിക്കിൾസ് ഉണ്ട്. ഈ പാർട്ടിക്കിൾസ് ഞാൻ പറഞ്ഞു എപ്പോഴും കൈനറ്റിക് എനർജിയിലായിരിക്കും. ആ കൈനറ്റിക് എനർജിയുടെ അളവാണ് അവിടുത്തെ ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അഡീഷണൽ ഹീറ്റ് കൊടുക്കുമ്പോൾ, അഡീഷണൽ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന കൈനറ്റിക് എനർജി എന്ത് ചെയ്യും? കൂടും. ഉണ്ടായിരുന്ന കൈനറ്റിക് എനർജി എന്ത് ചെയ്യും? കൂടും അല്ലേ. ഓൾറെഡി കൈനറ്റിക് എനർജി വെച്ചാണത് മൂവ് ചെയ്യുന്നത്. കൂടുതൽ എനർജി കൊടുക്കുമ്പോൾ കൂടുതൽ മൂവ് ചെയ്യും. അങ്ങനെ കൂടുതൽ മൂവ് ചെയ്ത് ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ എത്തുമ്പോൾ, ഇതാണ് ഒരു പർട്ടിക്കുലർ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ എത്തുമ്പോൾ എന്ത് ചെയ്യും? ഇത് ഈ പറയുന്ന ബോണ്ടുകളൊക്കെ എന്ത് ചെയ്യും? ബ്രേക്ക് ചെയ്യും. ഓക്കെ, നേരത്തെ ഉണ്ടായിരുന്ന ബോണ്ടിനെ ബ്രേക്ക് ചെയ്ത് ഇവരെന്ത് ചെയ്യും? പുറത്തേക്ക് പോകും. എന്ത് ചെയ്യും? പുറത്തേക്ക് പോകും. അപ്പോൾ നേരത്തെ അടുത്തടുത്തിരുന്നവർ ഇപ്പോൾ ദൂരെ ദൂരെ ആവുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇൻ്റർമോളിക്കുലർ ഫോഴ്സ് കുറയും. അങ്ങനെ ഫോഴ്സ് കുറഞ്ഞ് ബോണ്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പറയുന്നു സോളിഡ് മെൽറ്റായി എന്ന് പറയും. ഇതെന്ന് പറയും സോളിഡ് മെൽറ്റായി എന്ന് പറയും. അപ്പോൾ നമുക്ക് സോളിഡും ലിക്വിഡും ഗ്യാസും പഠിച്ചപ്പോൾ പറഞ്ഞു സോളിഡ്സിൽ പാർട്ടിക്കിൾസ് അടുത്തടുത്തായിരിക്കും. അപ്പോൾ ഇവിടെ എന്ത് പറ്റും? ഹീറ്റ് കൊടുക്കുമ്പോൾ ഈ ഹീറ്റ് ഉപയോഗിച്ച് പാർട്ടിക്കിൾസ് എന്ത് ചെയ്യും? നേരത്തെ ഉണ്ടായിരുന്ന ബോണ്ടിനെ ബ്രേക്ക് ചെയ്ത് എസ്കേപ്പ് ആവും. അങ്ങനെ നമുക്ക് എന്ത് പറഞ്ഞു? അവിടെ മെൽറ്റിംഗ് നടന്നു എന്ന് പറയാൻ പറ്റും. ഓക്കെ, അവിടെ എന്ത് നടന്നു? മെൽറ്റിംഗ് നടന്നു. ഓക്കെ, അങ്ങനെ ഈ മെൽറ്റിംഗ് നടന്ന ആ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ ഉണ്ടല്ലോ, ഇവിടെ നമ്മളൊരു പേര് പറഞ്ഞു വിളിക്കും. എൻ്റെ പേരാണ് എന്ത്? മെൽറ്റിംഗ് പോയിൻ്റ്. എന്താണ് മെൽറ്റിംഗ് പോയിൻ്റ്? അങ്ങനെ ഡിഫൈൻ ചെയ്യാം. ദ ടെമ്പറേച്ചർ അറ്റ് വെച്ച് എ സോളിഡ് ചേഞ്ചസ് ഇൻ ടു ലിക്വിഡ് അറ്റ് ദ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഈസ് കോൾഡ് മെൽറ്റിംഗ് പോയിൻ്റ്. വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ, ദ ടെമ്പറേച്ചർ അറ്റ് വെച്ച് എ സോളിഡ് ചേഞ്ചസ് ഇൻ ടു ലിക്വിഡ് അറ്റ് ഇറ്റ്സ്, അതായത് അറ്റ് ഇറ്റ്സ് എന്നല്ല, അറ്റ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഈസ് കോൾഡ് എന്ത് മെൽറ്റിംഗ് പോയിൻ്റ്. അങ്ങനെ വാട്ടറിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് എത്രയാണ്? വാട്ടറിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 0 degree Celsius ആണ്, അല്ലെങ്കിൽ അത് 273 Kelvin ആണ്. അപ്പോൾ ഇതെന്താണ്? 0 degree Celsius ആണ് അല്ലെങ്കിൽ 273 Kelvin ആണ്. ഇനി ഇവിടെ ഒരു സംഭവം ഉണ്ട്.
അതെന്ത് ചെയ്യാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. തൽക്കാലം ഇത്രയും നോട്ട് ചെയ്ത് വെക്കുക. എന്താണ് മെൽറ്റിംഗ് എന്ന് നോക്കുക. മെൽറ്റിംഗ് എന്ന് വെച്ചാൽ എന്ത് ചെയ്യുന്നു, നമ്മൾ ഹീറ്റ് സപ്ലൈ ചെയ്യുന്ന സമയത്ത് സോളിഡ് അതിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്ത് എന്തായിട്ട് മാറുന്നു, ലിക്വിഡായിട്ട് മാറുന്നു. ഈ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് എന്ത്, മെൽറ്റിംഗ് ഓർ ഫ്യൂഷൻ. മെൽറ്റിംഗ് ഓർ ഫ്യൂഷൻ. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാനുള്ള എന്താണ്, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഹീറ്റിംഗ് കണ്ടിന്യൂ ചെയ്യുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഹീറ്റിംഗ് കണ്ടിന്യൂ ചെയ്യുന്നു. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഹീറ്റിംഗ് ഇവിടെ വെച്ച് നിർത്തുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാണ്, വീണ്ടും ഹീറ്റിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഇപ്പോൾ വെള്ളമാണ് അല്ലേ, ഇപ്പോൾ 0 ഡിഗ്രി. അപ്പോൾ നമ്മൾ ഈ ഹീറ്റ് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ മെൽറ്റ് ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഹീറ്റ് ചെയ്യുമ്പോൾ എന്ത്, 1 ഡിഗ്രി ആവും, 2 ഡിഗ്രി ആവും, 3 ഡിഗ്രി ആവും, അങ്ങനെ കൂടി എത്രയായി എന്ന് വിചാരിക്കുക, 100 ഡിഗ്രി സെൽഷ്യസ് ആയെന്ന് വിചാരിക്കുക. എത്രയായെന്ന് വിചാരിക്കുക, 100 ഡിഗ്രി സെൽഷ്യസ് ആയി വിചാരിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചൂട് കൊടുക്കും, ഇങ്ങനെ കൂടി പോയിട്ട് എവിടെ എത്തും, 100 ഡിഗ്രി സെൽഷ്യസിൽ എത്തും. അപ്പോഴും പ്രശ്നം പറ്റും, നേരത്തെ പറ്റിയ പോലെ കുറച്ച് സമയത്തേക്ക് എന്ത് ചെയ്യത്തില്ല, ടെമ്പറേച്ചർ കൂടത്തില്ല. ആ സമയം നമ്മൾ ഈ ഗ്ലാസ്സിനകത്ത് നോക്കിയപ്പോൾ എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്ലാസ്സിനകത്ത് ഉണ്ടായിരുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയാൻ തുടങ്ങി. അതായത് ഈ വാട്ടറിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി, വാട്ടർ വേപ്പറായിട്ട് അറ്റ്മോസ്ഫിയറിലോട്ട് പോകാൻ തുടങ്ങി. എന്തായിട്ട് പോകാൻ തുടങ്ങി, വാട്ടർ വേപ്പറായിട്ട് അറ്റ്മോസ്ഫിയറിലോട്ട് പോകാൻ തുടങ്ങി. വാട്ടർ വേപ്പർ അഥവാ നീരാവി എന്ന് വെച്ചാൽ അറിയാമല്ലോ, എന്ത് സ്റ്റേറ്റാണ്, ഗ്യാഷ് സ്റ്റേറ്റാണ്. ഉണ്ടായിരുന്ന ലിക്വിഡ് എന്താണ്, ലിക്വിഡ് സ്റ്റേറ്റാണ്. അപ്പോൾ ഇവിടെ എന്ത് പറ്റും, ഇവിടെ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എന്ത് ചെയ്യുന്നു, സ്റ്റേറ്റിന് ചേഞ്ച് ഉണ്ടാവുകയാണ്. എന്തുണ്ടാവുകയാണ്, സ്റ്റേറ്റിന് ചേഞ്ച് ഉണ്ടാവുകയാണ്. അതായത് നേരത്തെ ഇരുന്ന ലിക്വിഡ് കിട്ടിയ ഹീറ്റിനെയും കൂടി വെച്ചുകൊണ്ട് എന്തായിട്ട് മാറുകയാണ്, ഗ്യാസായിട്ട് മാറുക. സോ ഈ നടക്കുന്ന പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ബോയിലിംഗ്. എന്താണ് ബോയിലിംഗ് ഓർ വേപ്പറൈസേഷൻ. എന്താണ് വേപ്പറൈസേഷൻ ഓർ ബോയിലിംഗ്. എന്താ നടക്കുന്നത്, എ ലിക്വിഡ് ഈസ് ചേഞ്ച്ഡ് ഇൻ ടു ഗ്യാസ് ബൈ ആഡിങ് ഹീറ്റ്. അല്ലെ, ഹീറ്റ് ആഡ് ചെയ്ത് എന്ത് ചെയ്യുന്നു, ലിക്വിഡ് ഗ്യാസായിട്ട് മാറിയാൽ അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്, ബോയിലിംഗ് അല്ലെങ്കിൽ വേപ്പറൈസേഷൻ. ഇത് നടക്കുന്നത് എന്തായിരിക്കും, ഒരു ഗിവൻ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിലായിരിക്കും. അതുപോലെ തന്നെ എന്തായിരിക്കും, അത് അറ്റ്മോസ്ഫിയറിക് പ്രഷറിലും ആയിരിക്കും എന്ത്, ഈ പറഞ്ഞ പ്രോസസ്സ് നടക്കുന്നത്. അങ്ങനെ ഈ പറയുന്ന ലിക്വിഡ് ഗ്യാസാവുന്ന ടെമ്പറേച്ചറിനെ വിളിക്കുന്ന പേരാണ് എന്ത്, ബോയിലിംഗ് പോയിൻ്റ്. ഇതാണ് ബോയിലിംഗ് പോയിൻ്റ്. അങ്ങനെയാണെങ്കിൽ വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിൻ്റ് എത്രയായിരിക്കും, ഇവിടെ നോക്കിയിട്ട് പറഞ്ഞേ, ബോയിലിംഗ് പോയിൻ്റ് എത്രയാണ്, 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് നമുക്ക് അറിയാമെന്നുള്ള പോയിൻ്റാണ് അല്ലേ, 100 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 373 കെൽവിനിലാണ് എന്ത് ചെയ്യുന്നത്, വാട്ടർ ബോയിൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു ലിക്വിഡ് ഗ്യാസായിട്ട് മാറുന്ന ടെമ്പറേച്ചർ, ആ ടെമ്പറേച്ചർ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ബോയിലിംഗ് പോയിൻ്റ്. എന്ത് പോയിൻ്റ്, ബോയിലിംഗ് പോയിൻ്റ്. അല്ലെങ്കിൽ ഈ നടക്കുന്ന പ്രോസസ്സിന് നമ്മൾ ബോയിലിംഗ് അല്ലെങ്കിൽ എന്ത് വിളിക്കും, വേപ്പറൈസേഷൻ എന്ന് വിളിക്കും. എന്ന് വിളിക്കും വേപ്പറൈസേഷൻ. ശ്രദ്ധിച്ചോളെ, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇവാപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം പഠിക്കുക. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവരുത്, വേപ്പറൈസേഷൻ എന്താണെന്നും വ്യക്തമായി പഠിക്കുക. ഗ്യാസ്, സോറി, ലിക്വിഡ് ഗ്യാസായിട്ട് മാറുന്നു അറ്റ് എ ഗിവൺ ടെമ്പറേച്ചർ അല്ലേ, ആ ടെമ്പറേച്ചറിനെ വിളിക്കുന്ന പേരാണ് ബോയിലിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്, ഇത്രയും നേരം പഠിച്ച കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പെട്ടെന്നൊന്ന് നോക്കാം. എന്ത് പറ്റുന്നു, നമ്മൾ ആദ്യം പറഞ്ഞു ഐസ് അല്ലേ, ഐസ്, പിന്നെന്തായത് വാട്ടറായി, പിന്നെന്തായത് വാട്ടർ വേപ്പർ ആണോ അല്ലേ, ഐസായി, വാട്ടറായി, വേപ്പറായി. നമ്മൾ ഐസിലേക്ക് എന്ത് കൊടുത്തു, ഹീറ്റ് കൊടുത്തു. അപ്പോൾ എന്തായിട്ട് മാറിയത്, വാട്ടറായിട്ട് മാറി. അപ്പോൾ ഐസ് എന്ന് പറയുന്നത് സോളിഡാണ്, വാട്ടർ എന്ന് പറയുന്നത് ലിക്വിഡാണ്, വാട്ടർ വേപ്പർ എന്ന് പറയുന്നത് ഗ്യാസാണ് അല്ലേ. അപ്പോൾ നമ്മളിവിടേക്ക് എന്ത് കൊടുത്തു, ഹീറ്റ് കൊടുത്തപ്പോൾ എന്ത് പറ്റി, ഈ പറയുന്ന ബോണ്ട് ബ്രേക്ക് ചെയ്ത് ഇവർ പുറത്തേക്ക് ചാടി, കൈനറ്റിക് എനർജി കൂടി. അങ്ങനെ കൈനറ്റിക് എനർജി, ആ പോയിൻ്റ് ഇവിടെ നോട്ട് ചെയ്തില്ല അല്ലേ, ഇവിടെ ഒരു പോയിൻ്റ് ഇവിടെ നോട്ട് ചെയ്തു. ഇവിടെ എന്ത് ചെയ്യുന്നു, കൈനറ്റിക് എനർജി ഇൻക്രീസസ്. എന്താണ് കൈനറ്റിക് എനർജി ഇൻക്രീസസ്, ഇവിടെയാണെങ്കിലോ കൈനറ്റിക് എനർജി ഫർദർ ഇൻക്രീസസ്. കൈനറ്റിക് എനർജി ഫർദർ ഇൻക്രീസസ്, വീണ്ടും എന്ത് ചെയ്യും, കൈനറ്റിക് എനർജി കൂടും. അങ്ങനെ നമ്മൾ ഐസിലേക്ക് അല്ലെങ്കിൽ സോളിഡിലേക്ക് ഹീറ്റ് കൊടുത്തപ്പോൾ അത് ലിക്വിഡായിട്ട് മാറി. പ്രോസസ്സിനെ വിളിച്ച പേരെന്താണ്, ഈ പ്രോസസ്സിനെ വിളിച്ച പേരെന്താണ് പറഞ്ഞേ, എന്താണ് മെൽറ്റിംഗ് അല്ലേ, എന്താണ് മെൽറ്റിംഗ്. അടുത്ത് മെൽറ്റായി കിടക്കുന്ന വെള്ളത്തിലേക്ക് വീണ്ടും നമ്മൾ ഹീറ്റായി പോയാൽ എന്തായി, അത് വേപ്പറായിട്ട് മാറി. വിളിക്കുന്ന പേര് ബോയിലിംഗ്. എന്താണ് ബോയിലിംഗ്. സോ നമുക്ക് ടെമ്പറേച്ചറിൽ മാറ്റം വരുത്തി എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ റിവേഴ്സ് പറ്റുമോ പറ്റൂലേ, അതായത് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുമോ പറ്റില്ലയോ,
പറ്റും അല്ലേ. എന്ത് ചെയ്യാൻ പറ്റും, ചൂട് നമുക്ക് കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ചൂട് തിരിച്ച് മാറ്റാനും അല്ലെ തണുപ്പിക്കാനും പറ്റും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, വാട്ടർ വേപ്പർ ഒന്ന് തണുപ്പിക്കുകയാണ്. സോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യായിരുന്നു, ഹീറ്റ് കൊടുക്കുമായിരുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, ആ ഹീറ്റിനെ പുറത്തേക്ക് എടുക്കുക അല്ലെ, ഹീറ്റ് റിമൂവ് ചെയ്യുക. എന്ത് ചെയ്യണം, ഹീറ്റിനെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ എന്ത് പറ്റും, വാട്ടർ വേപ്പറിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും, അതായത് ഞാൻ തണുപ്പിച്ചു, ഒരു അടപ്പ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുകയാണ്, തണുപ്പിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഈ വാട്ടർ പേപ്പർ തിരികെ വാട്ടറായിട്ട് മാറും. അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്, കണ്ടൻസേഷൻ. എന്താണ് കണ്ടൻസേഷൻ, എന്താണ് കണ്ടൻസേഷൻ, നോട്ട് ചെയ്തു. അപ്പോൾ കണ്ടൻസേഷൻ എന്ന് വെച്ചാൽ എന്തായിരിക്കും, കണ്ടൻസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്, എന്താണ്, ഗ്യാസ് ചേഞ്ചസ് ഇൻറ്റു ലിക്വിഡ് അറ്റ് എ പർട്ടിക്കുലർ ടെമ്പറേച്ചർ. ഒരു ഗിവൺ ടെമ്പറേച്ചർ എന്ത് ചെയ്യും, ഗ്യാസ് ലിക്വിഡായിട്ട് മാറും. അതാണ് എന്താണ്, കണ്ടൻസേഷൻ എന്ന് പറയും. ഇത് എത്ര തന്നെയാണ്, 100 തന്നെയാണെന്ന് മനസ്സിലാക്കി വയ്ക്കുക. കാരണം ഈ സ്റ്റേറ്റ് ചേഞ്ച് നടക്കുന്ന എപ്പോഴും വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം 0 നടക്കും, 100 നടക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും, 100 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 373 കെൽവിനിൽ എന്ത് ചെയ്യും, തണുപ്പിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇത് തിരിച്ച് ലിക്വിഡായിട്ട് മാറും. വിളിക്കുന്ന പേര് കണ്ടൻസേഷൻ. ഇതേപോലെ വാട്ടറിനെ വീണ്ടും തണുപ്പിച്ചാൽ അതെന്തായിട്ട് മാറും, ഐസായിട്ട് മാറും. പക്ഷേ ഈ കാര്യത്തിൻ്റെ പേര് നമുക്ക് എല്ലാവർക്കും അറിയാം, വീട്ടിൽ നമ്മളെല്ലാവരും ചെയ്യുന്നതാണ് അല്ലേ. വെള്ളത്തിനെ എടുത്ത് ഐസാക്കുന്നു. എങ്ങനെയാക്കുന്നു, ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനകത്ത് കൊണ്ട് വയ്ക്കുന്നു അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുകയാണ്, അവിടെ ഫ്രീസ് ചെയ്യുകയാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുകയാണ്, ഫ്രീസിങ്. സോ വാട്ട് ഡു യു മീൻ ബൈ ഫ്രീസിങ്? എന്താ ഫ്രീസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല. എന്താണ്, ലിക്വിഡിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഹീറ്റ് ഇവിടെ റിമൂവ് ചെയ്യുകയാണ്. ഹീറ്റ് കേട്ടോ, ഇവിടെ എന്താണ്, ഹീറ്റ് റിമൂവ് ചെയ്യുകയാണെന്ന് നോട്ട് ചെയ്തോളാം. ഹീറ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, റിമൂവ് ചെയ്യുന്നു. അപ്പോൾ എന്തായിട്ട് മാറും, അത് സോളിഡായിട്ട് മാറും. 0 ഡിഗ്രി സെൽഷ്യസിൽ വിളിക്കുന്ന പേര് ഫ്രീസിങ്. ഇതാണ് ഫ്രീസിങ്. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ ഹീറ്റ് ആഡ് ചെയ്യുന്നു, റിമൂവ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, വസ്തുക്കളുടെ സ്റ്റേറ്റിനെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ. ഇത്രയും നേരം പറഞ്ഞ കാര്യം എല്ലാം നോട്ട് ചെയ്ത് വെച്ചോ, എന്താണ് ഫ്രീസിങ്, എന്താണ് കണ്ടൻസേഷൻ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ അല്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യം. ഓക്കെ, സോ നമുക്ക് ഇത്രയും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ, ദേ ഇവിടത്തേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഞാൻ എന്താ പറഞ്ഞത്, ഇവിടെ എന്തോ നടക്കുകയാണ് അല്ലേ. ഇതാ ഇവിടെ ഇത്രയും സ്ഥലത്ത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ,